ചെറിയൊരു ചുമ പോലും നമ്മളെ വല്ലാതെ അസ്വസ്ഥരാക്കാറുണ്ട് അല്ലേ? കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റം മാത്രമല്ല പലപ്പോഴും ചുമയ്ക്ക് കാരണമാകുന്നത്. കഫം അല്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന മറ്റ് അന്യപദാർത്ഥങ്ങൾ തൊണ്ടയിലേക്ക് ഒഴുകുമ്പോഴുണ്ടാകുന്ന അനൈച്ഛിക പ്രവർത്തനമാണ് ചുമ. രണ്ട് തരത്തിലുള്ള ചുമയാണുള്ളത്. ഒന്നാമത്തേത് തൊണ്ടയിലെ ചൊറിച്ചിൽ മൂലവും ശ്വാസനാളത്തിന്റെ ജ്വലനം മൂലവും ഉണ്ടാകുന്ന ഡ്രൈ കഫ് അല്ലെങ്കിൽ വരണ്ട ചുമ. അതേസമയം ശ്വാസനാളത്തിൽ കഫത്തിന്റെയോ മറ്റു ദ്രവത്തിന്റെയോ സാന്നിധ്യം മൂലമുണ്ടാകുന്ന ചുമയാണ് നനവുള്ള ചുമ അല്ലെങ്കിൽ വെറ്റ് കഫ്. ഈ രണ്ട് തരത്തിലുള്ള ചുമയ്ക്കും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചില എളുപ്പ വഴികൾ നോക്കാം. ദിവസം പലപ്പോഴായി മഞ്ഞളിട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ച് ഗാർഗിൾ ചെയ്യുന്നത് ചുമയ്ക്ക് നല്ല ആശ്വാസം നൽകും. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി നെയ്യിൽ ചേർത്ത് ഭക്ഷണത്തിന് ശേഷം 3 നേരം കഴിക്കുന്നത് ചുമയ്ക്ക് ആശ്വാസം നൽകും. കുട്ടികൾക്ക് 1 കപ്പ് മാതള നാരങ്ങയുടെ നീരിൽ 1 നുള്ളു കുരുമുളക് പൊടിയോ 1 നുള്ളു ചുക്കുപൊടിയോ തിപ്പിലിപ്പൊടിയോ ചേർത്ത് കൊടുക്കുന്നത് ചുമയ്ക്ക് നല്ല ആശ്വാസം നൽകും. അതേപോലെ തന്നെ കുട്ടികൾക്ക് പനിക്കൂർക്കയുടെ 2 ഇല തീയിൽ നന്നായി വാട്ടി അതിന്റെ നീരെടുത്ത് അതിൽ സ്വല്പം തേനും ചേർത്ത് കൊടുക്കുന്നത് ചുമയ്ക്കും കഫക്കെട്ടിനും നല്ലതാണ്.